നമസ്കാരം. ബില്ലടയ്ക്കാതിരുന്നതിനാൽ വൈദ്യുത ബന്ധം വിച്ഛേദിക്കാൻ എത്തിയ ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്ത സംഭവത്തിൽ കേസെടുത്ത SIക്കെതിരെ വ്യാജ പരാതി. കടവന്ത്ര സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ SI AL അഭിലാഷിനെതിരെയാണ് തൃശൂർ മണ്ണൂത്തി മീനച്ചേരി വീട്ടിൽ ആൽഫ്രഡ് തോമസ് പരാതി നൽകിയിരിക്കുന്നത്. KCB ജീവനക്കാരന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും അസഭ്യം പറഞ്ഞ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് ഇയാൾ. ഈ കേസിൽ അറസ്റ്റിലായിരുന്നപ്പോൾ സ്റ്റേഷനിൽ വച്ച് മർദ്ദനമേറ്റെന്നും പോക്കറ്റിൽ ഉണ്ടായിരുന്ന 60,000 രൂപയും SI തട്ടിയെടുത്തു എന്നും കാട്ടിയാണ് സിറ്റി പോലീസ് കമ്മീഷണർക്കും DGPക്കും പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മനോരമ ന്യൂസ് ചാനലിൽ SIക്കെതിരെ വാർത്തയും വന്നിരുന്നു. എന്നാൽ ഈ പരാതിയും വാർത്തയും തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നാണ് SIയും സ്റ്റേഷനിലെ ജനമൈത്രി അംഗങ്ങളും നാട്ടുകാരും പറയുന്നത്. സംഭവത്തെപ്പറ്റി ജനമൈത്രി അംഗവും KK കോളനി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമായ രാജേഷ് രാമകൃഷ്ണൻ, സമിതി പ്രവർത്തകൻ ബിജു ചൂളക്കൽ, PNT കോളനി നിവാസിയായ പൊതുപ്രവർത്തകയും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ ധനലക്ഷ്മി, ജനസമിതി അംഗമായ ശ്യാമള കാർത്തിക തുടങ്ങിയവർ മറുനാടൻ TVയോട് പ്രതികരിച്ചു. ഇത്തരം ഒരു മാന്യമായ ഒരു നല്ല ഉദ്യോഗസ്ഥനെ ഒരു തെറ്റായ വാർത്തയുടെ മേലെ അദ്ദേഹത്തെ ഒരു മോശക്കാരനാക്കുമ്പോൾ, പ്രമുഖമായ ഇത്തരം ചാനലുകൾ അത്തരമൊരു വാർത്ത കൊടുക്കുമ്പോൾ, അതിൻ്റെ നിജസ്ഥിതി അറിയാതെ കൊടുക്കുമ്പോൾ, ഇന്ന് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ വാർത്താ ചാനലും എല്ലാം ജനം വളരെ സത്യസന്ധമായി വിശ്വസിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത്തരമൊരു ചാനലിലൂടെ ഒരു തെറ്റായ വാർത്ത വന്നു കഴിയുമ്പോൾ ആ ഉദ്യോഗസ്ഥനുണ്ടാവുന്ന പരിക്കല്ല, അദ്ദേഹത്തിനുണ്ടാവുന്ന സമൂഹത്തിലുണ്ടാവുന്ന ആ ഒരു മോശം, അത് തെറ്റാണെങ്കിൽ അത് തിരുത്താൻ ഈ മാധ്യമം തയ്യാറാകുമോ? അപ്പം ഞാൻ അന്വേഷിച്ചിടത്തോളം കാരണം ഇതൊരു തെറ്റായ വാർത്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു നല്ല മാന്യമായി ജോലിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സമൂഹത്തിന് മുമ്പിൽ മോശമാക്കാൻ ഈ പ്രമുഖ ചാനലിന് എന്ത് താല്പര്യം അല്ലേ? അങ്ങനെ അവർക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ചാനൽ തന്നെ തിരുത്താൻ ശ്രമിക്കണ്ടേ? കാരണം ഞങ്ങളുടെ അനുഭവം വെച്ച് അത്തരം ഒരു വ്യാജ അദ്ദേഹം ഒരു 60,000 രൂപ പിടിച്ചു വാങ്ങിയെന്ന് പറയുന്നു. അതിനൊരു സത്യസന്ധമായ ഒരു കാര്യമല്ല. അപ്പോൾ ഞങ്ങൾക്ക് ആരോപണം വരാം, പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചും ആരോപണം വരാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് ആരോപണം വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം വാർത്ത കൊടുക്കാൻ. അല്ലാതെ വെറുതെ വാർത്ത കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനുണ്ടാവുന്ന പരിക്ക് തിരുത്താൻ ഈ ചാനലുകാർക്ക് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് യാതൊരു വിധത്തിലും ഇപ്പോൾ ഈ ഇവിടുത്തെ SHO സംഭവിച്ചത് വേറൊരാൾക്കും സംഭവിക്കരുത്. വീണ്ടും ജനം ഇത് കേട്ട് കബളിക്കപ്പെടാൻ പാടില്ല. അതിനെതിരാണ് ഞങ്ങളുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസങ്ങളിൽ കടവന്ത്ര സ്റ്റേഷനെക്കുറിച്ച് കടവന്ത്ര സ്റ്റേഷൻ SHO ശ്രീ അഭിലാഷ് സാറിനെ കുറിച്ച് ഒരു പരാതി ഉണ്ടായിരുന്നു. അദ്ദേഹം സ്റ്റേഷനിൽ പരാതിയുമായി വന്ന ആൽഫ്രഡ് എന്ന വ്യക്തിയിൽ നിന്ന് 60,000 രൂപ പിടിച്ചു വാങ്ങി അദ്ദേഹത്തെ മർദ്ദിച്ചു, മോശമായി സംസാരിച്ചു എന്നുള്ള ഒരു വാർത്ത ഒരു പ്രമുഖ ചാനൽ വന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു വളരെ ദുഃഖകരമായതെന്നാൽ വ്യാജമായ ഒരു വാർത്തയാണ്. കാര്യം ഞങ്ങളുടെ എല്ലാം അറിവിൽ കടവന്ത്ര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അദ്ദേഹം നടത്തുന്ന ജനകീയ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള അദ്ദേഹത്തിൻ്റെ നടപടികൾ, അതുകൂടാതെ ഗുണ്ടാക്രമണങ്ങൾ, മറ്റുള്ള മോഷണ കേസുകൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം വളരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീ അഭിലാഷ്. ഇവിടെ വന്നിട്ട് ഏകദേശം 6 മാസത്തോളം അദ്ദേഹം ആയിട്ടുള്ളൂ. പക്ഷേ ആ ഒരു ചുരുങ്ങിയ കാലയളവിൽ തന്നെ നമ്മുടെ ഈ കടവന്ത്ര സ്റ്റേഷൻ പരിധിയിൽ ഒരുപാട് കോളനികളുണ്ട്. ഈ കോളനികളിൽ സ്കൂൾ കുട്ടികൾ അടക്കം ഉള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെല്ലാം ORCയുടെ സഹായത്തോടുകൂടി കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കി തിരിച്ചവരെ വിദ്യാഭ്യാസം തുടർന്നുകൊണ്ട് പോകുന്ന കാര്യങ്ങളിലേക്കായാലും സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അമർച്ച ചെയ്യുന്നതിലും എല്ലാ കാര്യങ്ങളും ജനസമിതി അംഗങ്ങളോടും ഇവിടെയുള്ള 70 റെസിഡൻസ് അസോസിയേഷനുകളോടും സഹകരിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം നടന്ന ആളാണ്. ഞങ്ങളുടെ കടവന്ത്ര സ്റ്റേഷന്റെ പരിധിയിലുള്ള ഒരു 5-6 കോളനിയാണ്. അതൊരു സാധാരണക്കാർ താമസിക്കുന്ന കോളനിയാണ്. ഇതിനു മുമ്പ് പല ഉദ്യോഗസ്ഥരോട് വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ആരാണെന്ന്. പക്ഷേ അഭിലാഷ് സാറ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സാറ് വന്നതും. ഞങ്ങളുടെ കോളനി എന്ന് വെച്ചാൽ ചേരി പ്രദേശമാണ്. അവിടെ പല രീതിയിലുള്ള മയക്കുമരുന്ന്, കഞ്ചാവ് എന്ന രീതിയിൽ പല രീതിയിലുള്ള പിള്ളേരെ ബോധവൽക്കരിച്ച് വലും തലമുറയിലുള്ള പിള്ളേരെ നന്നായി വളരാൻ സാറ് എല്ലാ വിധത്തിലുള്ള സഹായവും ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. സാറിനെ കുറിച്ച് ഈ പറഞ്ഞ വാർത്ത തികച്ചും സത്യസന്ധമല്ലാത്ത തികച്ചും കള്ളമാണ്. എന്നുവെച്ചാൽ സാറ് ഞാൻ ഇതേ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായിട്ട് എൻ്റെ കുട്ടി ഒരു ഓട്ടിസം പാട്ട് കുട്ടിയാണ്. കുട്ടിയായിട്ട് ഞാൻ വന്ന എൻ്റെ ഓട്ടോറിക്ഷയുടെ ബാറ്ററി ആരോ മോഷ്ടിച്ചോട്ട് പോയി. അതിന് പരാതിയായിട്ട് ഞാൻ വന്ന എനിക്ക് സാറാണ് സഹായം ചെയ്തത്. അത്രയും നല്ലൊരു വ്യക്തിയെ കുറിച്ച് ഈ പറഞ്ഞ കള്ളത്തരം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. സാർ അങ്ങനെ ഒരു രീതിയിലുള്ള ആളല്ല. കടവന്ത്ര SHO ശ്രീ അഭിലാഷ് സാറിനെതിരെ ഈയിടെ ഒരു ചാനൽ വാർത്ത വന്നിരുന്നു. വളരെ
സത്യസന്ധമല്ലാത്ത രീതിയിലുള്ള ഒരു വാർത്തയാണ് പ്രചരിച്ചത്. പരാതിയും കൊണ്ടുവന്ന ആളിനെ മർദ്ദിച്ചെന്നും അയാളുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തെന്നും ഒക്കെയുള്ള ആ രീതിയിലുള്ള ഒരു പ്രവൃത്തിയും സാറ് ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാനൊരു സ്ത്രീ ജാഗ്രതാ സമിതി അംഗം എന്ന രീതിയിലും പ്രസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി എന്ന രീതിയിലും പല കാര്യങ്ങൾക്കായിട്ട് ഞാനിവിടെ സ്റ്റേഷനിൽ വരാറുണ്ട്, സാറുമായിട്ട് സംസാരിക്കാറും. ഞങ്ങളിവിടെ വന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും സാറ് വളരെ കൃത്യനിഷ്ഠയോടെയും നല്ല സഹകരണത്തോടെ ഞങ്ങളോട് നല്ലപോലെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ അഭിലാഷ് സാറ്. അപ്പോൾ സാറിനെതിരായിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അത്രയ്ക്ക് നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ് ശ്രീ അഭിലാഷ് സാറ്. അതിൽ ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. അത് ഒരു പാവം പിടിച്ച ഒരു KCB ഉദ്യോഗസ്ഥനെ പറ്റിയും കൂടെ ചേർത്താണ് ഈ ഒരു വ്യാജപ്രചരണം വന്നിരിക്കുന്നത്. ആ പാവ ഉദ്യോഗസ്ഥൻ്റെ ഒരു ജീവിതം തന്നെ ഒരു ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് എൻ്റെ കുടുംബജീവിതം തന്നെ ഈ ഒരു പ്രചരണം കാരണം. പിന്നെ ആ അയാൾക്കെതിരെ ഒരു പ്രചരണം ഇങ്ങനെ, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു കള്ള കേസ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അത് ചോദ്യം ചെയ്യാൻ ആണ് അഭിലാഷ് സാർ ഈ വ്യക്തിയെ ഇവിടെ വിളിച്ചിരിക്കുന്നത്. അപ്പം അത് ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് അയാളുടെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ എടുക്കുകയോ അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു ഇത് ചെയ്യേണ്ട ഒരു കാര്യവും സാറിനില്ല.